ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ പാടുണ്ട്, ആ പാടത്തേക്ക് മീൻ പിടിച്ചാൽ വന്നതാണ്. ഇതാ പാട കഴിഞ്ഞു എല്ലാവരും കാണുക ഗായ്സ്. നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഗായ്സ്. പാടെത്തി ഇതാണ് പാടം. മീൻ കിട്ടിയിരിക്കുന്നു, വാടാ പൊളി പൊളി ഗായ്സ്. മീൻ കിട്ടിയിരിക്കുന്നു, വാടാ പൊളി പൊളി പൊളി. അതാക്കിയതാ ഇനി പോയി വരാത്ത മീനായി ഗൈസ്. ഗൈസ് നല്ല മീനാണ് ഗൈസ്. ഇവിടെ സെറ്റാക്കിയാച്ചി. ഇവിടെ നമുക്ക് കിട്ടാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് മായിക്കാം. ഗൈസ് ഇവിടെ ലവ് ബേർഡ്സ് കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Oh, she got it from the waist down. Watch your throwback.